ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ബയോളജി എങ്ങനെ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബയോളജി സിമ്പിളായിരിക്കും. അത് നിങ്ങൾക്ക് വീക്കിലി എക്സാമിൽ ഒരു പാഠമാകുമ്പോഴാണ് സിമ്പിൾ, ഒരു ചാപ്റ്റർ ആകുമ്പോഴാണ് സിമ്പിൾ. ഒരുപാട് ചാപ്റ്റർ വരുമ്പോൾ ടഫാണ് ബയോളജി. അത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായാലും മോഡൽ ആകുമ്പോൾ മനസ്സിലാവും. സോ ബയോളജി എങ്ങനെ എഫക്റ്റീവായിട്ട് പഠിക്കുക, ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് 100% ഉപകാരപ്പെടുന്ന കാര്യത്തിൽ ഇതാണ്. സോ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ജസ്റ്റ് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടില്ല വാട്സപ്പ് ഗ്രൂപ്പിലും ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് നീറ്റിൻ്റെ ഷോർട്ട് നോട്ട്സ് കാര്യങ്ങളൊക്കെ, ഞാൻ യൂസ് ചെയ്ത ഷോർട്ട് നോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ പോലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കമൻറ്റും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ജസ്റ്റ് വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട, നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് വീഡിയോ റീച്ച് ആയിട്ട് കിട്ടും. സോ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ബയോളജി എങ്ങനെ എഫക്റ്റീവായിട്ട് നല്ല സ്കോറോട്ട് എത്തിപ്പെടാന്നുള്ളതാണ്. ഞാൻ ഈ വർഷം ആകെ 3 തവണ ബയോളജി വായിച്ചിട്ടുള്ളൂ. എന്നതിൻ്റെ സ്കോർ എത്ര വെച്ചാൽ 345 ആണ്. ആകെ 3 ക്വസ്റ്റ്യൻ തെറ്റിയിട്ടുള്ളൂ. സോ എങ്ങനെയാണ് ഇത്രയും നല്ലൊരു സ്കോറിലോട്ട് ബയോളജി എത്തിച്ചത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. സോ എന്താണെന്ന് വെച്ചാൽ, ബയോളജി നമ്മൾ വീക്കിലി എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീക്കിലി എക്സാമിന് ഒരു ചാപ്റ്റർ ആയിരിക്കും നോർമലി, ഒന്നോ രണ്ടോ ചാപ്റ്റർ. ഇപ്പോൾ ഒരു ചാപ്റ്റർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചാപ്റ്റർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ബയോളജി ജസ്റ്റ് 1 തവണ റീഡ് ചെയ്യുക. നന്നായിട്ട് 1 തവണ നിങ്ങൾ ഫുൾ മനസ്സിലാക്കിയിട്ട് റീഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങൾക്ക് 250+ questions ചെയ്യണം. ഈ 250+ questions എന്തൊക്കെ ഇൻക്ലൂഡ് ആവണം ഞാൻ പറഞ്ഞുതരാം. ഈ 250+ questions നിങ്ങൾ 1-word questions ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 1-word questions എന്ന് പറഞ്ഞാൽ 1-word ആയിട്ട് ആൻസർ ലഭിക്കാവുന്ന ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ സെൻറ്റൻസ് വൈസ് ക്വസ്റ്റ്യൻസ്, ലോങ് ക്വസ്റ്റ്യൻസ്, ലെങ്തി ക്വസ്റ്റ്യൻസ്, അസേർഷൻ ആൻഡ് റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, ഒരുപാട് ഇങ്ങനത്തെ എല്ലാ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ആയിരിക്കുന്ന മെറ്റീരിയൽ അത് നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ പ്രൊവൈഡ് ചെയ്യും. സോ ആ മെറ്റീരിയൽ ബയോളജി നിങ്ങൾ വേറെ മെറ്റീരിയൽസ് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല, ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ പ്രൊവൈഡ് ചെയ്യും. പ്രീവിയസ് ഇയർ ഒന്നും ബയോളജി ചെയ്യേണ്ട ആവശ്യമില്ല, അത് ചോദിക്കാൻ ചാൻസ് കുറവാണ്. സോ ബയോളജി അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക ഉപകാരമുണ്ട്. കാരണം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കെമിസ്ട്രിയും ഫിസിക്സിനും മാർക്ക് ഇമ്പ്രൂവ് ചെയ്യുക. അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വീക്കിലി എക്സാമിന് നിങ്ങളിപ്പോൾ എക്സാം എഴുതുമല്ലോ, എക്സാം എഴുതുമ്പോൾ നിങ്ങൾ ബയോളജി വിത്തിൻ 1/2 hour ഓഫ്ലൈൻ എക്സാം കഴിയും. ഓൺലൈൻ ആണെങ്കിൽ 20 മിനിറ്റ്. ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള സമയം നിങ്ങൾ കെമിസ്ട്രിയിലും ഫിസിക്സിലും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് മാർക്ക് നിങ്ങൾക്ക് കെമിസ്ട്രിയിലും ഫിസിക്സിലും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മളെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യും. അങ്ങനെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റപ്പ് ചെയ്ത് നമുക്ക് പിന്നെ 4-5 exams നമ്മൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു 600+, 630+ എന്നൊക്കെയുള്ള ഒരു സ്കോർ സ്റ്റേബിളായിട്ട് നിൽക്കും. പിന്നെ ഒരിക്കലും ആ മാർക്ക് താഴില്ല. ഭയങ്കര ടഫ് എക്സാം ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് കുറയുന്നല്ലാതെ നോർമൽ എക്സാമിന് ഒരിക്കലും നിങ്ങൾക്ക് മാർക്ക് കുറയില്ല. കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റപ്പ് ചെയ്ത് നീറ്റിൻ്റെ 6 ദിവസം വരെ നിങ്ങൾക്ക് ഈ ഒരു കോൺഫിഡൻസ് ലെവൽ നിൽക്കാനായിട്ട് സാധിക്കും. സോ ഒരുപാട് പേര് പറയും ബയോളജി 25 times വായിക്കണം, അതുപോലെ 50 times വായിക്കണം എന്നൊക്കെ. ഒരിക്കലും അത്ര തവണ വായിച്ച് നമുക്ക് മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരുപാട് ചാപ്റ്റർ വരുമ്പോൾ ബയോളജിയാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ കൺഫ്യൂഷനിലാക്കുക. ഒരു 5 questions മിനിമം ഉണ്ടാവും കൺഫ്യൂഷനിലാക്കുക. ഈ 5 questions പോയാൽ 25 marks പോയി. സോ ചില എക്സാമ്പിൾ അതിലാറും ക്വസ്റ്റ്യൻസ് കൺഫ്യൂഷനിലായിരിക്കും. സോ ഇങ്ങനെ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ പറഞ്ഞത് നിങ്ങൾ സ്റ്റാർട്ടിങ് തന്നെ ഒരുപാട് പ്രോബ്ലംസ് വർക്ക്ഔട്ട് ചെയ്യുക. അപ്പോൾ 1 തവണ ചാപ്റ്റർ റീഡ് ചെയ്യുക, ഒരുപാട് പ്രോബ്ലംസ് വർക്ക്ഔട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ 250+ questions ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾ വീക്കിലി എക്സാമിന് വേണ്ടി പിന്നെ സമയം എന്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാപ്റ്റർ റീഡ് ചെയ്യാവുന്നതാണ്. സോ അങ്ങനെ നിങ്ങൾക്ക് ഒരു നിങ്ങൾ ഈ ഒരു റിപ്പീറ്റ് ഡ്യൂറേഷനിൽ ഒരു നോർമലി 6-7 times റീഡ് ചെയ്താൽ മതി. ഞാൻ ആകെ 3 തവണ വായിച്ചിട്ടുള്ളൂ. 1 തവണ വീക്കിലി എക്സാമിന്, 1 തവണ ഫുൾ പാർട്ട് ടൈം മോഡൽ എക്സാമിന്, അതുപോലെ തന്നെ 1 തവണ ഫുൾ ടോപ്പിക് മോഡൽ എക്സാമിനാണ് ഞാൻ വായിച്ചത്. സോ അങ്ങനെ എൻ്റെ പ്രിപ്പറേഷൻ ചില ചാപ്റ്റേഴ്സ് 4-5 തവണ ഒക്കെ വായിച്ചിട്ടുണ്ട്. നോർമൽ നമ്മളിപ്പോൾ നോർമലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആണ് ഇങ്ങനെ. സോ അത്ര തവണ നിങ്ങൾ റീഡ് ചെയ്താൽ മതിയാകും. ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ക്വസ്റ്റ്യൻസ് ആണ് മെയിൻ, നീറ്റിന് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. സോ ക്വസ്റ്റ്യൻസ് ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം. ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലുണ്ടാവും. സോ അത് മറന്നു പോകാൻ ചാൻസ് ഇല്ല. അങ്ങനെയൊക്കെയാണ് ബയോളജി പ്രിപ്പയർ ചെയ്യേണ്ടത്. സോ ഒരുപാട് പേർക്ക് ഇത് അറിയില്ല. ഒരു എല്ലാവരും പറയുന്നത് ബയോളജി ജസ്റ്റ് റീഡ് ചെയ്താൽ മതി, അത് വീക്കിലി എക്സാമിന് മാർക്ക് കിട്ടും. പക്ഷേ ഫുൾ ടോപ്പിക് ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ബയോളജിയിൽ മാർക്ക് വളരെ കുറവായിരിക്കും. 260 ഒക്കെ കിട്ടുള്ളൂ. 260, 270, 300, അതുപോലെ 310 ഒക്കെ ക്രോസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാൻ റിപ്പീറ്റ് ചെയ്തപ്പോൾ എനിക്ക് അത് അനുഭവം ഉള്ളതാണ്. ഞാൻ റീറിപ്പീറ്റ് ചെയ്തപ്പോഴാണ് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തത്. സോ അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ പ്രിപ്പറേഷൻ. അപ്പോൾ 345 marks എനിക്ക് ബയോളജി ഉണ്ടായിരുന്നു. നീറ്റിൻ്റെ സ്കോർ 642 ആയിരുന്നു. വളർന്ന റാങ്ക് 9204. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ
കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും വരാം.